നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒളപ്പമണ്ണയുടെ ഈശ്വരൻ നമസ്കരിക്കുന്നു എന്ന കവിത ഭൂമിയിൽ ജീവനുണ്ടായ കഥ പറയുന്നു. ആദിയിൽ തരിശായി കിടന്ന കടലും കാറ്റും മേഘങ്ങളും മാത്രമുണ്ടായിരുന്ന ഭൂമി. ജീവചൈതന്യം കണ്ണുമിഴിച്ചിട്ടില്ലാത്തൊരു ഭൂമിയിൽ ഒറ്റയ്ക്കിപ്പോൾ കടക്കാൻ ഭയം തോന്നും എന്ന് കവി. അങ്ങനെയിരിക്കെ ഒരു തടാകത്തിൽ ഒറ്റയ്ക്കൊരു നീരട്ട ജനിക്കുന്നു. പിന്നീടത് കരയിൽ പുഴുവായി നടന്നു. ശേഷം ചിറകാർന്ന് ശലഭമായി. ഇവയ്ക്കൊക്കെ കുട്ടികളുണ്ടായി. ജീവിതം വളർന്നു. കടലിൽ മീനുകളും കാടുകളിൽ ആനയും കുറുക്കനും മാനും ഒക്കെ വിഹരിച്ചു. പിന്നീട് ക്രമേണ മനുഷ്യരുണ്ടായി. കുട്ടികളുടെ കരച്ചിലും യുവാക്കളുടെ ഗാനങ്ങളും മുത്തശ്ശി കഥകളും കൊണ്ട് ദിഗന്ധങ്ങൾ നിറഞ്ഞു. പട്ടണങ്ങളുണ്ടായി. ഗുഹാമനുഷ്യർ കണ്ടെത്തിയ അഗ്നി പിൽക്കാലത്ത് മേശമേൽ കത്തി നിൽക്കുന്ന വിളക്കുകളായി. മിന്നലിനെ മെരുക്കി വൈദ്യുതിയാക്കി. ആറിനെ കുളിമുറിയിലെത്തുന്ന മഴയാക്കി. നാദപ്രവാഹത്തെ റേഡിയോയിലൊതുക്കി. ഈശ്വരന്മാരെ, നിങ്ങൾക്കുള്ള ശാശ്വത സിംഹാസനം, നിങ്ങളുടെ വലിപ്പം, ശക്തി, ഇതെല്ലാം ഈ മനുഷ്യൻ സൃഷ്ടിച്ചത് തന്നെയല്ലേ എന്ന് ഒടുവിൽ കവി ചോദിക്കുന്നു. നമുക്ക് കവിത കേൾക്കാം. പായലും കുറ്റിക്കാടും മരുഭൂമിയും മേടും കായലുമായങ്ങനെ നീണ്ടു നീണ്ടുപോം പാരിൽ. ഉച്ചത്തിലലറിക്കൊണ്ടുദ്ധത പ്രഭാവനാമുച്ചണ്ടാനിലനെന്നെ മറ്റൊന്നും ചരിപ്പീല. അബ്ധി വിട്ടുയർന്നൊരേ മണ്ണിൻ്റെ മേൽ കടലുപ്പുപാടുകൾ ഭസ്മക്കുറി പോൽ കിടക്കുന്നു. പാറി നിൽക്കുന്നു സൂര്യഗോളത്തിൻ വലയത്തിൽ പാരിടം തീനാളത്തിലെയാമ്പാറ്റയെപ്പോലെ. പ്രാണികൾ മണ്ണട്ടയും പുഴുവും ചരിച്ചതിൻ പാദമുദ്രയും കൂടി കാണുവാനില്ലീ മണ്ണിൽ. പറന്നു നടക്കുന്നു വാരിതം മാത്രം, വാനിൽ പരന്നു കിടക്കുന്നു മൂടൽ മഞ്ഞൊന്നേ പാരിൽ. വായുവും മഴക്കാറും ആഴിയും വക്കാണിച്ചു വാഴുമീ ജഗത്തിൻ്റെ തരിശാം ഹൃദയത്തിൽ. ചളികൾ മലരിട്ടു പൊയ്കയായി തെളിയുന്നു, ചെടികൾ തളിരിട്ടു കാടായി പടരുന്നു. കാനനവൃക്ഷങ്ങളിൽ കനക്കെ തൂങ്ങിയിടുന്നു തേനണിപ്പഴം തോനെ തിന്നുവാനാളില്ലാതെ. തൂറ്റുതൂറ്റെല്ലായിടത്തും പൂമരം പുഷ്പിക്കുന്നു, പൊട്ടിച്ചു ചൂടുവാൻ മാല കെട്ടുവാനാളില്ലാതെ. ജീവചൈതന്യം കണ്ണുമിഴിച്ചിട്ടില്ലാത്തൊരു ഭൂവിലേക്കൊറ്റയ്ക്കിപ്പോൾ കടക്കാൻ ഭയം തോന്നും. എങ്കിലും തളം കെട്ടി നിൽക്കുമത്തടാകത്തിൽ പങ്കത്തിലൊറ്റയ്ക്കൊരു നീരട്ട ജനിക്കുന്നു. കരയിൽ പുഴുവായി നടന്നു, പിന്നീടതു ചിറകാർന്നാകാശത്തിൽ പറന്നു ശലഭമായി. അട്ടയും പുഴുവും പൂമ്പാറ്റയും പെറ്റിട്ടേറെ കുട്ടികളുണ്ടാകുന്നു, ജീവിതം വളരുന്നു. സാഗരവക്ഷസിലെ മുത്തുമാലയായി സാന്ധ്യരാഗത്തിൽ പൊന്മീനുകൾ ഒലിച്ചുകിടക്കുന്നു. ആനയും കുറുക്കനുമേണവും നിറയുന്ന കാനനം മുഖരിതമാവാൻ തുടങ്ങുന്നു. യക്ഷകന്യകമാർത്തൻ പട്ടുറുമാലെന്നോണം പക്ഷികളാകാശത്തു പറന്നു നടക്കുന്നു. മഴവെള്ളത്തിൽ മുങ്ങിക്കുളിച്ചും തെളിവെള്ളവെയിലാൽ തുവർത്തിയും തെളിഞ്ഞു വസുന്ധര. നീലത്താമര പോലെ വിടർന്നു നിൽക്കും ദ്യോവിൽ നീരു തീർന്ന പോൽ താരം ചിന്നിടുമൊരു രാവിൽ. വാനിലെ പാലാറുപോലൊലിച്ചു കിടക്കുന്ന വാസന്തേ നികുഞ്ചങ്ങൾ താരിട്ട താഴ്വാരത്തിൽ
പാടിനാനൊറ്റയ്ക്കൊരു ഗന്ധർവൻ, മറുപടി പാടിനാൾ അപ്പോളൊരു വനദേവത ദൂരെ. സ്വാദു നോക്കിയതന്നാണന്യോന്യമേവം ശൈലസാനുശയ്യയിലാദ്യമാനുഷമിഥുനങ്ങൾ. കുട്ടിതൻ കരച്ചിലാൽ, യുവാവിൻ ഗാനങ്ങളാൽ, മുത്തശ്ശിക്കഥകളാൽ നിറഞ്ഞു ദിഗന്ധങ്ങൾ. വെട്ടുപാതയും തോപ്പും കെട്ടിടങ്ങളും കൊച്ചു പട്ടണങ്ങളും തോറ്റു നികന്നു വനാന്തങ്ങൾ. പാരിൻ്റെ നിയാമക ശക്തിയായി തീർന്നു പണ്ടു പാറകളെടുത്തിടിച്ചഗ്നി പറ്റിയമർത്യൻ. മേശമേൽ വിളക്കായി കത്തി നിൽക്കുന്നു കാളമേഘ സംഘർഷോത്ഭുത വൈദ്യുത സ്ഫുലിംഗങ്ങൾ. ആറിനെ കുളിമുറിക്കകത്തെ കുഴലിലൂടെ മാരിയായി പെയ്യിക്കുന്നു സർവശക്തനാം മർത്യൻ. മനുഷ്യൻ നാദബ്രഹ്മമടച്ചു സൂക്ഷിക്കുന്നു മണിമച്ചകത്തൊരു റേഡിയോ സെറ്റിനുള്ളിൽ. ഈശ്വരന്മാരെ വീണു നമിപ്പിൻ, നിങ്ങൾക്കുള്ള ശാശ്വത സിംഹാസനം കണ്ടെടുക്കുന്നു ഞങ്ങൾ. മഹാകവി അക്കിത്തത്തിൻ്റെ മനോഹരമായ ഒരു കവിതയാണ് കാലത്തിൻ്റെ ചിരി. കഥാനായകൻ തൻ്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു സംഭവം ഓർക്കുന്നു. കാട്ടിൽ കൂട്ടുകാരോടൊപ്പം മഞ്ചാടി പെറുക്കാൻ പോയതും അവിടെ വെച്ച് എന്തോ തർക്കമുണ്ടായതും ക്ഷിപ്രകോപിയായ ഒരു സുഹൃത്ത് തന്നെ തല്ലിയതുമെല്ലാം. അന്ന് താൻ തല താഴ്ത്തി നിശബ്ദനായി നിന്നു. കൂട്ടുകാരൊക്കെ ചിരിക്കുകയും ചെയ്തു. തന്നതും പലിശയും തിരികെ കൊടുത്തിട്ട് ആ തണ്ടു തപ്പി തന്നൂറ്റമടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന ചിന്ത ഉമിത്തി പോലെ ഏറെക്കാലം മനസ്സിനെ നീറ്റിയിരുന്നു. കാലം കടന്നുപോയി. മഞ്ചാടിക്കാട് മറഞ്ഞുപോയി. അയാൾ ഇന്നൊരു കുഞ്ഞിൻ്റെ അച്ഛനുമായി. വെള്ളത്തിലെഴുതിയ ശാപവാക്യം പോലെ ഉള്ളിലെ ശിലാലേഖം മാഞ്ഞുപോയിരിക്കുന്നു എന്നയാൾ പറയുന്നു. അയാൾ ആ പഴയ സംഭവങ്ങൾ ഇന്നൊരു ചിരിയോടെ ഓർക്കുന്നു. അന്നത്തെ ആ സുഹൃത്തിനോട് ഇന്ന് സ്നേഹം മാത്രം. എങ്ങനെ മനുഷ്യ മനസ്സിനെ കാലം പാകപ്പെടുത്തുന്നു എന്ന് ഈ കവിതയിലൂടെ നമുക്ക് കാണാം. പണ്ടു പണ്ടൊരു മധ്യാഹ്നത്തിലാ കാണും കുന്നിൻ പള്ളയിൽ കാട്ടിൽ ചെന്നു മഞ്ചാടി പെറുക്കുമ്പോൾ ക്ഷിപ്രകോപിയാമൊരു തോഴനൻ കവിൾ കൂമ്പിലപ്രതീക്ഷിതമായി കൈവച്ചതോർപ്പേനിപ്പോൾ. ചിരിച്ചു മറ്റെല്ലാരും, പൊയ്കയിൽ വെള്ളാമ്പൽ പോൽ കരയിൽ തല താഴ്ത്തി നിന്നു ഞാൻ മൗഢ്യത്തോടെ. വിരിയും പതിറ്റടി പൂവിതൾ പോലുള്ളഞ്ചു വിരലാണവൻ്റേതെന്നോർപ്പു ഞാൻ. എന്നാലെൻ്റെ 5 കൈ വിരലിൻ്റെ പാടുകൾ എന്നാത്മാവിൻ പുഞ്ചിരി ചോരും കവിൾ കൂമ്പിലന്നുണ്ടായിത്തീരാൻ. അധികം ബലമുള്ള ദേഹമാണവൻ്റേതെന്നറിഞ്ഞൻ മിഴി രണ്ടും നിറഞ്ഞു കാണെ കാണെ. തന്നതും പലിശയും തിരികെ കൊടുത്തിട്ടാ തണ്ടു തപ്പി തന്നൂറ്റമടക്കാൻ കഴിഞ്ഞെങ്കിൽ കാരണമെന്തേ ഷണ്ഠയ്ക്കാരായിരുന്നു കുറ്റക്കാരൻ ഓർപ്പില. നിലനിൽക്കുന്നു ദുഃഖം മാത്രം. കാരണമെന്തേ ഷണ്ഠയ്ക്കാരായിരുന്നു കുറ്റക്കാരൻ ഓർപ്പില. നിലനിൽക്കുന്നു ദുഃഖം മാത്രം. അന്നത്തെ മഞ്ചാടിക്കാടെവിടെ പോയി? കുന്നിൻ ചെന്നിയിൽ കാൺമേ നിന്നു സിമന്റിട്ടൊരു സൗധം. കീലിട്ട റോഡും കാൺമു, ചട്ടിപ്പൂവണി കമ്പിവേലിയും അമുക്കിയാൽ തുറിപ്പൂ കുഴൽ വെള്ളം. മാനത്തു നീളെ ചുറ്റിപ്പടർന്നു കിടക്കുന്നു മാനവ പരിഷ്കാര സ്രോതസ്സിൻ സിരാബന്ധം. സിൽക്കു കൊണ്ടെഴും ബുഷും
ഫ്രോക്കുമിട്ടാഹ്ലാദത്തിൻ സീൽകൃതി പോലെ തുള്ളിക്കളിപ്പൂ പുൽമേടയിൽ. പാപ്പാസിൽ കുഞ്ഞിക്കാലുമൂടിയ കിശോരങ്ങൾ കേൾപ്പിതന്നേരം വിദ്യാക്ഷേത്രഖണ്ഡതന്നാദം. ഇന്നെൻ്റെ മണിക്കുഞ്ഞിൻ കൈപ്പടം ദൈവത്തിൻ്റേതെന്ന പോൽ മധുരിക്കും നിഷ്കാമവാത്സല്യത്താൽ. റോജാപ്പൂ വിടരും പോലത്ര മെല്ലെന്നിൻ താടിരോമത്തിൽ ഉരസുമ്പോൾ ഇരിപ്പൂ ഞാനെൻ വീട്ടിൽ. തനിയെ കൂമ്പിപ്പോമെന്നാത്മാവിൽ കിനിഞ്ഞതേൻ അനഘതീർത്ഥം പോലെ പെരുകിയൊലിക്കയാൽ. വെള്ളത്തിലെഴുതിയ ശാപവാക്യത്തെ പോലെന്നുള്ളിലെ ശിലാലേഖ മാഞ്ഞുപോയിരിക്കുന്നു. വെള്ളത്തിലെഴുതിയ ശാപവാക്യത്തെ പോലെന്നുള്ളിലെ ശിലാലേഖ മാഞ്ഞുപോയിരിക്കുന്നു. പൊടിവോ ചിരി സംഭവങ്ങൾ തൻ പിന്നിൽ തിരിപ്പിടിക്കും കാലത്തിൻ്റെ ചിരി കണ്ടെനിക്കിപ്പോൾ. ഇന്നലെ വിദ്യാലയ പ്രാന്തത്തിൽ നിൽക്കും ബസിൽ ചെന്നു കേറും മുൻപതു നിരങ്ങിക്കുതിച്ചപ്പോൾ. മധ്യാഹ്നവെയിലെമ്പാടും മധുരക്കിനാവാക്കുമധ്യയനാനന്തര കുളിർപുഞ്ചിരിയോടെ വന്നെത്തും ചിടുങ്ങന്മാരെന്നുടെ ചുറ്റും ചേർന്നു നിന്നുകൊണ്ടെന്തോ തമ്മിൽ പറഞ്ഞു ചിരിച്ചപ്പോൾ. പോവിനെന്നാക്രോശിച്ചേൻ കളിയായി, അവരാട്ടെ കൂവുകയായി, വാരിക്കല്ലെറിയുകയായി. നെറ്റിയിലെനിക്കൊരു മുറിവുണ്ടായി, ചോരയിറ്റിറ്റു വീണു, ഷർട്ടിലത്രയും പാടുണ്ടായി. എങ്കിലും എന്നാത്മാവിൻ നെറ്റിക്കാ കൽത്തുണ്ടുകൾ പങ്കജങ്ങളായല്ലോ, തോന്നി ഞാൻ ചിരിച്ചല്ലോ. അപ്പോഴേക്കെന്തിനൊരാൾ പാഞ്ഞെത്തിക്കിടാങ്ങളെ അപ്പടി വടി വീശി ഓടിപ്പൂ നിർദാക്ഷിണ്യം. എന്തിനുമാട്ടെ ക്ഷണാൽ അദ്ദേഹം നിണം ചോരുമെൻ്റെ നെറ്റിയിൽ ടിഞ്ചറയോഡിൻ പുരട്ടുന്നു. ഒടുവിൽ ചോദിക്കുന്നു, നിങ്ങളോർപ്പീലെ നാം പണ്ടൊരു നാളിവിടുത്തെ മഞ്ചാടിക്കാടിനുള്ളിൽ ഒന്നിച്ചു വിഹരിച്ചതൊന്നിച്ചു കളിച്ചതും ഒന്നിച്ചു തമ്മിൽ പോരടിച്ചതും കരഞ്ഞതും. ഉണ്ടെന്നു മുരിയാടിയിലില്ലെന്നും ബാല്യത്തിലെ തണ്ടു തപ്പിയെ കെട്ടിപ്പുൽകി ഞാൻ കണ്ണീരോടെ. ഉണ്ടെന്നു മുരിയാടിയിലില്ലെന്നും ബാല്യത്തിലെ തണ്ടു തപ്പിയെ കെട്ടിപ്പുൽകി ഞാൻ കണ്ണീരോടെ. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.